ചാനൽ. നമുക്കിന്ന് എങ്ങനെ ഓവനിൽ വെച്ചിട്ട് മുട്ട പപ്സ് റെഡിയാക്കാമെന്ന് നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് മൈദ എടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അതേപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് നന്നായിട്ട് പൊടി കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആക്കി എടുക്കാം. കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ചപ്പാത്തിൻ്റെ അത്രയും വലുപ്പമൊന്നും വേണ്ട. നമ്മൾ പൂരിക്ക് എടുക്കണം, ഒരു വലിയ പൂരിക്ക് എടുക്കണം, അത്രയും ഒരു വലുപ്പം മതി ഇതിന്. നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. പ്ലേറ്റ് എടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ച് നമ്മളിപ്പോൾ എടുത്ത ഈ ബോൾസില്ലേ, ഇത് നന്നായിട്ട് ഉരുട്ടി ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് അപ്പോൾ ഇതെല്ലാം ബോൾസും ഇതേപോലെ സൺഫ്ലവർ ഓയിൽ ഡിപ്പ് ചെയ്തേക്കാം. ഇനി നമുക്ക് ഇത് അപ്പുറത്തേക്ക് തിരിച്ചു കൊടുക്കണത്. അപ്പോൾ മേൽഭാഗം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡും ഓയിലിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കണത്. ഇനി ഇതൊരു 15 മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഓയിൽ ഒഴിക്കുക, അതിനുശേഷം സവാള എടുക്കുക. 2 സവാളയാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തേക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഡോർ ഓപ്പൺ ചെയ്യുക. ഗ്ലാസ് ടോപ്പിൻ്റെ മേലെ നമുക്ക് ആ ട്രേ കയറ്റി വെക്കാം. അതിനുശേഷം മൈക്രോവേവിൽ 2 മിനിറ്റ്സ് കൊടുത്ത് സവാള നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. സവാളയിലേക്ക് നമുക്ക് ഇനി ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളകും ചേർത്ത് നന്നായിട്ട് ചതച്ചെടുത്തത് അത് നമുക്ക് ആ സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ നമുക്ക് മല്ലിപ്പൊടി 1 സ്പൂൺ ചേർക്കാം. പിന്നെ ഗരം മസാല 1/2 സ്പൂണ്, പെപ്പർ പൗഡർ 1/2 സ്പൂണ്, പിന്നെ മുളക് പൊടി 1/2 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ്. നന്നായിട്ട് നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. ഇത് ഈ മസാലയിലേക്ക് നമുക്ക് 2 സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഓയിൽ ആഡ് ചെയ്യണത് നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. രണ്ട് കപ്പ് മൈദ, ഉപ്പ്, വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചതാണ്. അത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെക്കില്ലേ, അതേ പരുവത്തിൽ ചെയ്തിട്ട് ഓരോ ബൗൾസ് എടുത്തിട്ട് സൺഫ്ലവർ ഓയിലിൽ ഡിപ്പ് ചെയ്ത് വെച്ചതാണ്. ഒരു 15 മിനിറ്റ് ഡിപ്പ് ചെയ്ത ശേഷം നമുക്ക് ഇതേപോലെ ഓരോ ബോൾ എടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക, കൈവച്ചിട്ട് തന്നെ. പേപ്പർ രൂപത്തിലാക്കുക. നല്ല സോഫ്റ്റായിട്ട് നല്ല തിന്നായിട്ട് അത് പരത്തി എടുക്കുക. അതിനുശേഷം അത് മടക്കുക. പിന്നെയും അതേപോലെ തന്നെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന്
അതിനുശേഷം പിന്നെയും മടക്കുക. അങ്ങനെ 3-4 പ്രാവശ്യം നമുക്ക് മടക്കി മടക്കി ഇങ്ങനെ തിന്നാക്കി വെക്കുക. ഇപ്പോൾ പരുത്തി നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മേലെ നമുക്കൊരു എഗ്ഗും കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് 4 സൈഡും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. 2 സൈഡ് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അപ്പുറത്തെ 2 സൈഡും കൂടെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടികളും ഇതേപോലെ തന്നെ മസാല ആഡ് ചെയ്ത് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളെല്ലാ ബോൾസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൺവെക്ഷനിൽ റെഡി ആക്കി എടുക്കാം. ആദ്യം തന്നെ ഹൈറ്റ് കുറഞ്ഞ ഗ്രിൽ സ്റ്റാൻഡ് എടുക്കാം. അതിൻ്റെ മേലെ തവ വെക്കാം. കുറച്ച് ഓയിൽ അതിൽ തടവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോ പപ്സ് കൂട്ട് കയറ്റി വെക്കാം. ഇനി ഒരു മുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചതാണ്. അത് നമുക്ക് ഈ പപ്സിൻ്റെ മേലെ തടവി കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഷൈനും നല്ല കളറും കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കണ്ടിട്ടില്ലേ പപ്സിൻ്റെ മേലെ നല്ല ക്രിസ്പായിട്ട് നല്ലൊരു ബ്രൗണിഷ് കളറായിരിക്കണം. അപ്പോൾ ഇതേപോലെ മുട്ട തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നല്ല കളറും കിട്ടും, നല്ല ഷൈനും കിട്ടും. ബേക്ക് ചെയ്യാനായിട്ട് കൺവെക്ഷനിൽ 200 ഡിഗ്രി ആക്കിയതിന് ശേഷം ഡയറക്റ്റ് സ്റ്റാർട്ട് ബട്ടൺ നിൽക്കുക. ഇതാണ് പ്രീ ഹീറ്റ് സൗണ്ട്. പിന്നെ ഡോർ ഓപ്പൺ ചെയ്ത് ഗ്ലാസ് ടോപ്പിൻ്റെ മേലെ ഹൈറ്റ് കുറഞ്ഞ ഗ്രിൽ സ്റ്റാൻഡ് വെക്കാം. അതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ച ട്രേ കയറ്റി വെക്കാം. ഡോറ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം ടൈം ബട്ടൺ ഞെക്കി നമുക്ക് ഇതിലേക്ക് ഒരു 21 മിനിറ്റ് കൊടുക്കാം. ഇനി ബ്രൗണിഷ് കളർ വന്നില്ലെങ്കിൽ മാത്രം ടൈം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പുറത്ത് തന്നെ നമുക്ക് കാണാം നമ്മളെ പപ്സ് നല്ല ബ്രൗണിഷ് കളറായിട്ടുണ്ട്. നമ്മളെ പപ്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായി. ഓക്കെ. അപ്പോൾ നമ്മുടെ മുട്ട പപ്സ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.